ഫ്രണ്ട്സ്, എൻ്റെ പേര് സ്റ്റിജീസ് വേൾഡിലേക്ക് എല്ലാ കുട്ടികൾക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന റെസിപ്പി ഷവർമയാണ്. നമ്മുടെ നോർമൽ റോൾ ഷവർമയും ഒരു പിസ്സ ഷവർമയും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് ഷവർമയുടെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. ഷവർമ ഉണ്ടാക്കുന്നതിന് ആദ്യമായിട്ട് നമുക്ക് കുബൂസ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു 1.5 കപ്പോളം മൈദാമാവാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാനൊരു ചെറിയ പാത്രത്തിൽ ഒരു 1/2 ടേബിൾ സ്പൂൺ ഈസ്റ്റ് ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ മാവിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഞാൻ ചെറിയ ചൂടുവെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതൊഴിച്ച് നമുക്ക് മാവ് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി നമുക്കൊരു 1/2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടി അതിലേക്ക് ചേർത്ത് നമ്മുടെ ചപ്പാത്തിയുടെ പരുവത്തിൽ നമുക്ക് മാവ് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഞാനിവിടെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. എൻ്റെ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലായിട്ട് ഒരു തുണി ചെറുതായിട്ട് നനച്ച ശേഷം ഇട്ട് ഒരു 30 മിനിറ്റ് നമുക്ക് മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഷവർമയ്ക്ക് വേണ്ടുന്ന ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കിയെടുക്കാം. ഞാനൊരു 1/2 കിലോയോളം എല്ലില്ലാത്ത ചിക്കനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കട്ട തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അതിനുശേഷം ഒറിഗാനോ ഓപ്ഷനിലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനിത് അല്പം ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ടേസ്റ്റിനും ഒരു മണത്തിനും വേണ്ടിയിട്ട്. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി അരപ്പൊക്കെ മിക്സ് ചെയ്ത ശേഷം ഒരു 10 മിനിറ്റ് നമുക്കിതിനെ ഫ്രീസറിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും അരപ്പൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. അതിനുശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച ശേഷം അതിലേക്ക് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ നന്നായിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്രൈ ആക്കി എടുക്കാം. നമ്മുടെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആഡ് ചെയ്യുന്നതിന് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചുമപ്പും പച്ചയും ക്യാപ്സിക്കവും കുറച്ച് ക്യാബേജും സവാളയും, ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത് വെജിറ്റബിൾസ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്തെല്ലാം വെജിറ്റബിൾസ് ഉണ്ടോ അതെല്ലാം ആഡ് ചെയ്യാൻ. ക്യാരറ്റോ ലെറ്റ്യൂസിൻ്റെ ലീവ്സോ ടൊമാറ്റോയോ നിങ്ങൾക്ക് കഴിക്കാൻ ആഗ്രഹമുള്ള ഏത് വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഇതിൽ ആഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസും ആഡ് ചെയ്ത് ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് തണുത്ത ശേഷം ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹോം മെയ്ഡ് ഗാർലിക് പേസ്റ്റിൻ്റെ റെസിപ്പി വേഗത്തിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഇടുന്നതാണ്. അങ്ങനെ നമ്മുടെ ഷവർമയ്ക്ക് വേണ്ടുന്ന മസാലയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കുബൂസിന് വേണ്ടുന്ന മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്നുകൂടി ഒന്ന് കുഴച്ച് കൊടുക്കണം. അത് നന്നായിട്ട് ഒന്നുകൂടി കുഴച്ച് കൊടുത്ത ശേഷം നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉരുളകളാക്കി എടുക്കാം. ഞാനിവിടെ 3 ഉരുളയായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കുബൂസിന് ഷവർമ ഉണ്ടാക്കുന്ന കുബൂസിന് ചെറിയ കനം വേണം. നല്ല ബ്രെഡ് പോലെ ഇരിക്കുന്ന കുബൂസായിട്ടാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ 3 ഉരുളകളാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഓരോന്നായിട്ട് പരത്തിയെടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിനായിട്ട് നമുക്ക് 2 സൈഡിലും മൈദാമാവിൻ്റെ പൊടി തേച്ച ശേഷം ഓരോന്ന് റൗണ്ടിൽ നല്ല ഷേപ്പിൽ നമുക്ക് പരത്തിയെടുക്കണം. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഫ്രൈങ് പാനിലിട്ട് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാൻ സ്റ്റൗവിലൊരു ഫ്രൈങ് പാൻ വെച്ചിട്ടുണ്ട്. ചൂടായ ശേഷം ഓരോ കുബൂസായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ചെറുതായിട്ട് നമ്മൾ മുകൾ ഭാഗം ഒന്ന് അമർത്തി കൊടുക്കണം, ഒരു സൈഡ് ഒന്ന് പൊങ്ങി വരാനായിട്ട്. അങ്ങനെ നമ്മുടെ കുബൂസ് ഓരോന്നായിട്ട് ഒരു സൈഡ് പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഓരോ കുബൂസായിട്ട് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ കുബൂസ് 3 എണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിസ്സ ഷവർമ ഉണ്ടാക്കുന്നതിനായിട്ട് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് അതിലേക്ക് ഞാൻ അല്പം സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കുബൂസ് എടുത്ത് വെച്ച് കൊടുക്കുക. ഇതിന് മുകളിലായിട്ട് ഞാൻ പിസ്സ സോസാണ് തേച്ച് കൊടുക്കുന്നത്. പിസ്സ സോസിൻ്റെ റെസിപ്പി ഞാൻ പാൻ പിസ്സ ഉണ്ടാക്കിയപ്പോൾ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കണം, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിലേക്ക് നമുക്ക് അതിൻ്റെ മസാലകൾ വെച്ച് കൊടുത്ത് മുകളിലായിട്ട് വെച്ച് കൊടുത്ത ശേഷം കുറച്ച് മൊസറല്ല ചീസും ചേർത്ത് കൊടുക്കാം. അതിന് മുകളിലായിട്ട് നമുക്കൊരു അടുത്ത ഒരു കുബൂസ് കൂടി വെച്ച് അതിന് മുകളിൽ നമുക്ക് കുറച്ച് മൊസറല്ല ചീസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
ഞാനിവിടെ കുറച്ച് സ്പൈസി ആയിട്ടുള്ള പിസ്സ ഷവർമയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി കൂടി അതിന് മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നോർമലായിട്ട് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ നിങ്ങൾ മുളക് പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാതെ എടുക്കാം. അതിന് ശേഷം നമുക്ക് പാത്രം അടച്ചതിന് ശേഷം ഒരു 10 മിനിറ്റ് ചീസൊക്കെ മെൽറ്റായി വരുന്നതിന് വേണ്ടി വെക്കാം. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ റോളായിട്ടുള്ള നോർമൽ ഷവർമ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു കുബൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മസാല നമുക്ക് ഒരു സൈഡിലായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. റോൾ ചെയ്യുന്നതിനായിട്ട് ഒരു സൈഡിൽ മാത്രം വയ്ക്കുക. പിന്നെ ഞാൻ കുറച്ച് പൊട്ടറ്റോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫ്രഞ്ച് ഫ്രൈസ്. അത് നമുക്കതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് നമുക്കിതൊന്ന് റോളാക്കി കൊടുക്കാം. റോളാക്കി മടക്കിയതിന് ശേഷം നമ്മുടെ ഓയിൽ പേപ്പറിൽ നമുക്കിതൊന്ന് പൊതിഞ്ഞു കൊടുക്കാം. ഇവിടെ ഓപ്ഷനിലാണ്, ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഷവർമയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പിസ്സ ഷവർമ അവിടെ റെഡി ആയിട്ടുണ്ട്. ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായി നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ 2 ഷവർമയും നമുക്ക് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഷവർമയാണ്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം. ഇത് ചേർക്കേണ്ട വെജിറ്റബിൾസ് ഒക്കെ ഓപ്ഷനിലാണ്, ഞാൻ ചേർത്തത് തന്നെ ചേർക്കണമെന്നില്ല. പിന്നെ നിങ്ങൾക്ക് ടൊമാറ്റോ സോസ്, പിസ്സ സോസിന് പകരം വേണമെങ്കിൽ ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. റോൾ ചെയ്ത ഷവർമയിൽ നിങ്ങൾക്ക് ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.